ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തോളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിനിടയ്ക്ക് കമൻറ്റ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിപ്പിച്ചുകൊള്ളുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പുതിയൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വിട്ട് അവസാനം വരെ കണ്ട് വേണ്ട സപ്പോർട്ട് തരിക. അപ്പോൾ പ്രധാനമായിട്ടും വാഹനം ഉള്ളവർക്ക് വേണ്ടിയിട്ടും കൂടെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോയുടെ അവസാനം വരെ കണ്ട് വേണ്ട സപ്പോർട്ട് ചെയ്യുക, വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ ഇന്ന് വാഹനത്തിൽ നമ്മൾ നോക്കാൻ പോകുന്ന എന്തൊക്കെ രേഖകളാണ് ഇനി മുതൽ വേണ്ടതെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം ഇനി മുതൽ വാഹന അപകടങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസ് കൊണ്ട് മാത്രം നമുക്ക് പ്രയോജനം ഉണ്ടാകത്തില്ല. അതായത് ലൈസൻസ് ഇൻഷുറൻസ് മാത്രം കൊണ്ട് പ്രയോജനം ഉണ്ടാകത്തില്ല. ഇനി പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുക്കണം. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പുക പരിശോധന സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. ആ പുക പരിശോധന സർട്ടിഫിക്കറ്റ് നമ്മളെ കൈവശം ഉണ്ടായിരിക്കണം. ഇനി വാഹന അപകടം പറ്റിക്കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് അതിൻ്റെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും നിങ്ങൾ ഈ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുക്കണം. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതുകൊണ്ട് ഗുണമുണ്ടാകത്തുള്ളൂ, അതുകൊണ്ടുള്ള കാര്യങ്ങളുണ്ടാകത്തുള്ളൂ. പ്രധാനമായിട്ടും ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും ലൈസൻസ് ഇല്ല, അതാണെങ്കിൽ ഇൻഷുറൻസ് ഇല്ല. അവരെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ ലൈസൻസും ഇൻഷുറൻസും ഒക്കെ എത്രയും പെട്ടെന്ന് എടുക്കുക. അതാണക്കെന്നാ ഇൻഷുറൻസ് ഞാൻ പറഞ്ഞാണെങ്കിൽ ഇൻഷുറൻസ് ഇനിയും മുതൽ അപകടം പറ്റിക്കഴിഞ്ഞാൽ ഇൻഷുറൻസും ലൈസൻസും മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും വേണം. കോടതിയിൽ ഒരു പുതിയൊരു അറിയിപ്പാണ്. അപ്പം നാളെയോ മറ്റന്നാളോ അഞ്ചോ ആറോ ദിവസം കഴിഞ്ഞ് നിങ്ങൾ പൊല്യൂഷൻ പോയി എടുത്താലും കുഴപ്പമില്ല. അതിനകത്തിട്ട് നിങ്ങൾ എത്രയും വേഗം തന്നെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുക്കുക. അതാണെങ്കിൽ ലൈസൻസ് ഇല്ലാതെ ഒരു ലൈസൻസ് എടുക്കുക. വാഹനങ്ങൾ കൃത്യമായ രീതിയിൽ രേഖകളും കാര്യങ്ങളും എല്ലാം വാഹനത്തിൽ തന്നെ കരുതി വെക്കണം. പ്രധാനമായിട്ടും ലൈസൻസ്, ഇൻഷുറൻസ്, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്, ടാക്സ് അടച്ച പേപ്പർ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ വാഹനത്തിൽ ഒരു കവറിനകത്താക്കി നിങ്ങളെ പേഴ്സിലോ വാഹനത്തിൻ്റെ ഉറയിലോ എവിടെയെങ്കിലും സൂക്ഷിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏത് നിമിഷം വേണമെങ്കിലും ചോദിക്കുമ്പോൾ ഈ രേഖകൾ കാണിക്കണം. അതുമാത്രമല്ല അപകടം പറ്റിക്കഴിഞ്ഞാൽ ഇൻഷുറൻസ് കൊണ്ട് ഉപയോഗമില്ല. ഇൻഷുറൻസിന് പൊല്യൂഷൻ പേപ്പർ ഉണ്ടെങ്കിൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ തേർഡ് പാർട്ടിയും ടു പാർട്ടിയൊക്കെ എടുത്തിട്ട് വാഹന അപകടങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഈ ഒരു വളരെ വിലപ്പെട്ട ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമായ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കീപ്പ് ചെയ്തുകൊള്ളുക. പ്രധാനമായിട്ടും പൊല്യൂഷൻ മറക്കരുത്. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉടൻ തന്നെ നിങ്ങൾ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുക്കുക. അതുകണക്കെ തന്നെ ലൈസൻസ് ഇല്ലാത്ത ഒരു ലൈസൻസ് എടുക്കുക. അതുകണക്ക് വാഹനങ്ങൾ കറക്റ്റായ രീതിയിൽ വാഹനങ്ങൾ ഓടിച്ച് വാഹനത്തിൽ രേഖകൾ എപ്പോഴും നമ്മൾ പുതുക്കി വയ്ക്കാൻ ശ്രമിക്കുക. പൊല്യൂഷൻ ഉള്ളവരെ അടുത്ത് പ്രധാനമായിട്ടും പറയാനുള്ളത് വെച്ചാൽ പൊല്യൂഷൻ തീരുന്നതിന് മുമ്പായിട്ട് തന്നെ പൊല്യൂഷൻ പേപ്പറും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക. ഡേറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റാക്കി വെക്കുക. 50 രൂപ 60 രൂപ 90 രൂപ കൊടുക്കുമ്പോൾ പൊല്യൂഷൻ പേപ്പർ കിട്ടും. അപ്പം നിങ്ങൾ എത്രയും വേഗം തന്നെ നിങ്ങൾ പൊല്യൂഷൻ പേപ്പർ എടുക്കുക എന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം വീഡിയോ മനസ്സിലായവർ എല്ലാവരും എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ഗുഡ് ബൈ.